ഹലോ പോസിറ്റീവ് സോൾസ്, വെൽക്കം ടു സ്പിരിച്വൽ ഹീലിംഗ് ടാരറ്റ്സ്. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ചാനലിലേക്ക് സ്വാഗതം. അതുപോലെ ഈ ചാനൽ ഇതിനു മുമ്പ് കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ പോയവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നതിനെക്കുറിച്ചൊന്ന് ആലോചിക്കാവുന്നതാണ്. അതല്ല, ഇതിനു മുമ്പ് ചാനൽ കണ്ട് ലൈക്ക്, ഷെയർ, കമൻറ്റ് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ബിഗ് താങ്ക് യു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. സ്വിച്ച് വേർഡ്സ് ആണ് നമ്മുടെ ഇന്നത്തെ സബ്ജക്റ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളിൽ കുറച്ച് പേർക്കെങ്കിലും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും സ്വിച്ച് വേർഡ്സ്. എന്താണ് സ്വിച്ച് വേർഡ്സ് എന്ന് ആദ്യം തന്നെ പറയാം. സ്വിച്ച് വേർഡ്സ് എന്ന് പറയുന്നത് നമ്മളുടെ എനർജി, നമ്മളിപ്പോൾ നെഗറ്റീവായിട്ടിരിക്കുന്ന സമയത്താണെങ്കിൽ നമ്മുടെ എനർജി പെട്ടെന്ന് സ്വിച്ച് ചെയ്യാൻ പറ്റിയ ഒരു വാക്കായിരിക്കും സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ സ്വിച്ച് വേർഡ്സ് നമുക്ക് മുന്നോട്ടേക്ക് ജീവിതത്തിൽ പോകാനുള്ള ഒരു മോട്ടിവേഷൻ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മുന്നോട്ടേക്കുള്ള ജീവിതത്തിലേക്ക് ഒരു മോട്ടിവേഷൻ എന്നുള്ള രീതിയിൽ നമ്മൾ സ്വിച്ച് വേർഡ്സിനെ ഉപയോഗിക്കും. അതായത് മുന്നോട്ടേക്ക് ഒരു പുഷായിരിക്കും, നമ്മുടെ മുന്നോട്ടേക്കുള്ള പാതയിലേക്ക് ഉള്ളൊരു പുഷ് ആയിട്ട് നമുക്കതിനെ ഉപയോഗിക്കാവുന്നതാണ്. സ്വിച്ച് വേർഡ്സ് എന്നുള്ള ആ ഒരു പദം അല്ലെങ്കിൽ ആ ഒരു പ്രയോഗം, ആദ്യമായിട്ട് ആ ഒരു പ്രയോഗത്തെക്കുറിച്ചിട്ട് അതിനെ സൃഷ്ടിച്ചത്, അതിൻ്റെ സൃഷ്ടാവ് എന്ന് നമ്മളിൽ പലർക്കും അറിയാവുന്ന ഒരു സൈക്കോ അനലിസ്റ്റ് ആൻഡ് ന്യൂറോളജിസ്റ്റ് ആയിട്ടുള്ള പ്രശസ്തനായിട്ടുള്ള സിഗ്മണ്ട് ഫ്രോയിഡാണ്. അപ്പോൾ സിഗ്മണ്ട് ഫ്രോയിഡിനെ കുറിച്ച് പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു പദം, അതായത് സ്വിച്ച് വേർഡ് എന്നുള്ള ഒരു പദം നമ്മൾക്ക് തന്നിട്ടുള്ള ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് സിഗ്മണ്ട് ഫ്രോയിഡാണ്. അദ്ദേഹം വലിയൊരു മനഃശാസ്ത്രജ്ഞൻ ആയിരുന്നു, സൈക്കോ അനലിസ്റ്റ് ആയിരുന്നു, അതുപോലെ ന്യൂറോളജിസ്റ്റും കൂടിയായിരുന്നു. വളരെ പ്രശസ്തമായിട്ടുള്ള ഒത്തിരി തിയറീസ് ഉള്ള സിഗ്മണ്ട് ഫ്രോയിഡിനെ അറിയാത്തവരാരും ഉണ്ടാവില്ല. കൂടുതൽ ഞാൻ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിനനുസരിച്ച്, അല്ലെങ്കിൽ ഇത് ചെയ്തിട്ടുള്ള പലരെയും അനുസരിച്ചിട്ട് നമ്മൾ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്, സ്വിച്ച് ആ വാക്കിൽ തന്നെ ഉണ്ട്. കാരണം സ്വിച്ച്, നമ്മളിപ്പോൾ ലൈറ്റ് സ്വിച്ച് ഇട്ടാൽ ലൈറ്റ് കത്തും, ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, അപ്പോൾ തന്നെ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത് നമ്മുടെ സബ് കോൺഷ്യസ്, നമുക്കിപ്പോൾ നോർമലി നമ്മുടെ കോൺഷ്യസ് മൈൻഡ് അല്ലാതെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലാണ് നമ്മുടെ തീരുമാനങ്ങൾ, അതായത് തീരുമാനങ്ങളും നമ്മുടെ ആക്ഷൻസിൻ്റെയും ഒക്കെ ഏകദേശം 95% നമ്മുടെ സബ് കോൺഷ്യസ് ആണ് ഡയറക്റ്റ് ചെയ്യുന്നത്. നമ്മൾ കോൺഷ്യസ് മൈൻഡിലാണെങ്കിൽ നമ്മുടെ സബ് കോൺഷ്യസിലുള്ള ചിന്തകൾക്കനുസരിച്ചിട്ടായിരിക്കും നമ്മുടെ 95% തീരുമാനങ്ങളും നമ്മൾ എടുക്കുന്നത് എന്നാണ് സൈക്കോളജിയിൽ പറയുന്നത് അനുസരിച്ചിട്ട്. അപ്പോൾ ഈ സ്വിച്ച് വേർഡ് നമ്മുടെ സബ് കോൺഷ്യസിനെ ചേഞ്ച് ചെയ്യാനായിട്ട് സഹായിക്കുക. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ സബ് കോൺഷ്യസിൽ ഒരു സെറ്റ് ഓഫ് ബിലീവ്സ് ഒക്കെ ഉണ്ടാകും നമുക്ക്. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസിലുള്ള ആ ബിലീവ്സിനെ ചേഞ്ച് ചെയ്യാം. ഇത് ഈ സ്വിച്ച് വേർഡ് എന്ന് പറയുന്ന ഒരു ട്രിക്കാണ് ശരിക്കും. അപ്പോൾ നമ്മുടെ സബ് കോൺഷ്യസിലുള്ള ആ ഒരു നെഗറ്റിവിറ്റിയെ, നമ്മുടെ ജീവിതത്തെ ബാധിക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലും ബ്ലോക്ക് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് ആദ്യം തന്നെ നമ്മൾ സബ് കോൺഷ്യസിനെ ചേഞ്ച് ചെയ്യണം, എന്നാലും അത് കോൺഷ്യസ് മൈൻഡിലേക്ക് വന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയുള്ളൂ. അപ്പോൾ ഒത്തിരി പേര് പറയുന്ന ഒരു കാര്യമാണ് മാനിഫെസ്റ്റേഷൻ. ഒത്തിരി മാനിഫെസ്റ്റേഷൻസ് ട്രൈ ചെയ്യുന്നുണ്ട്, പക്ഷേ ഒന്നും വർക്ക് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പോൾ സ്വിച്ച് വേർഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് ജീവിതത്തിൽ ഒത്തിരി കാര്യങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യാം. അത് നമ്മുടെ കോൺഷ്യസ് മൈൻഡിലേക്ക്, അതായത് നമ്മുടെ കോൺഷ്യസ് മൈൻഡിനെ, സബ് കോൺഷ്യസ് മൈൻഡിനെ ട്രിക്ക് ചെയ്തിട്ട് അത് കോൺഷ്യസിനെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന രീതിയിലാണ് നമ്മൾ അത് ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഈ സ്വിച്ച് വേർഡ്സ് നമ്മുടെ മാനിഫെസ്റ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കും. നമ്മുടെ ജീവിതത്തിൽ എന്താണ് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് മാനിഫെസ്റ്റ് ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എന്താണ്, അതായത് ഏതൊക്കെ വേർഡ്സാണ് നമുക്ക് സ്വിച്ച് വേർഡ്സ് ആയിട്ട് ഉപയോഗിക്കാവുന്നത്. അപ്പോൾ ജനറലി ആദ്യമായിട്ട് ഇതിനെ കേൾക്കുന്ന ഒരു വ്യക്തി അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് അറിയാത്ത ഒരാൾ ചോദിക്കും, എന്തൊക്കെ വേർഡ്സ് നമുക്ക് സ്വിച്ച് വേർഡ്സ് ആയിട്ട് ഉപയോഗിക്കാം എന്ന് ചോദിക്കാം. ഇപ്പോൾ നമ്മൾ ഒത്തിരി വാക്കുകൾ, നമ്മളിപ്പോൾ നമ്മൾ ഡിവൈൻ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് എന്താണ് ആദ്യം മനസ്സിൽ തോന്നുന്നത്? ഒരു കാംനെസ്, ഒരു പീസ്, ഒരു ട്രാങ്ക്യുലിറ്റി, ഒരു ഫീലിംഗ് ഓഫ് സെറനിറ്റി, നല്ലൊരു ഫീലിംഗ് ആണ് കിട്ടുന്നത് നമുക്ക് ഡിവൈൻ എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ.
അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു നെഗറ്റീവ് മൈൻഡ് ഉള്ളതാണെങ്കിൽ അതൊരു പോസിറ്റിവിറ്റിയാണ് നമുക്ക് തരുന്നത്. ഡിവൈൻ എന്നുള്ളൊരു വാക്ക് കേൾക്കുമ്പോൾ തന്നെ ഒത്തിരി വാക്കുകൾ നമുക്കിങ്ങനെ സാധാരണ ഉദാഹരണങ്ങളായിട്ട് പറയുകയാണെങ്കിൽ നമ്മൾ ഡിവൈൻ, ജോയ് എന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷം തന്നെയാണ് തരുന്നത് ആ ഒരു വാക്ക്. അതുപോലെ പീസ് എന്നുള്ളൊരു വാക്ക് നമുക്ക് സമാധാനത്തെ, പീസ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഫീലിംഗ് ആണ് തരുന്നത്. അതുപോലെ ചില വാക്കുകളാണ് ലവ്. ഓരോ സാഹചര്യത്തിനനുസരിച്ച് പറയാവുന്ന പല വാക്കുകളുണ്ട്. അപ്പോൾ നമ്മൾ അതുപോലെ ഫൈൻഡ് എന്നുള്ള വാക്ക് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതുപോലെ ബ്രിങ്, അങ്ങനെയുള്ള കുറച്ച് വാക്കുകൾ നമ്മൾ സ്വിച്ച് വേർഡ്സായിട്ട് ഉപയോഗിക്കാം. ഇതൊക്കെ ജനറലായിട്ട് യൂസ് ചെയ്യുന്ന, അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റ്ലി നമ്മുടെ ജീവിതത്തിൽ ചേഞ്ച് വരുത്താവുന്ന കാര്യങ്ങൾ എന്ന് നമുക്ക് പറയാം. അപ്പോൾ ഇപ്പോൾ പലരും നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ദൈവവിശ്വാസികളായിട്ടുള്ളവരാണെങ്കിൽ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, നമ്മൾ എന്താ പറയുക, നമ്മൾ മൈൻഡിൽ പെട്ടെന്ന് എന്തെങ്കിലും സങ്കടം വരുമ്പോഴത്തേക്കും ചിലവർ ഓരോ വിശ്വാസി, ഇപ്പോൾ ഹിന്ദുമത വിശ്വാസിയാണെങ്കിൽ ചിലപ്പോൾ കൃഷ്ണ എന്ന് വിളിക്കും. അത് ജസ്റ്റ് ആ ഒരു മൊമെൻ്റ് അല്ലെങ്കിൽ ആ ഒരു വേർഡാണ്, ഒരു സ്വിച്ച് വേർഡാണ് ശരിക്കും ആ എനർജി. അല്ലെങ്കിൽ ഇപ്പോൾ ആളുകൾ എവിടേക്കാണെങ്കിൽ ക്രൈസ്റ്റ് അല്ലെങ്കിൽ ജീസസ് ക്രൈസ്റ്റ് എന്ന ആ ഒരു വാക്ക് ഉപയോഗിക്കുമ്പോൾ അതൊരു സ്വിച്ചാണ് നെഗറ്റീവ് എനർജിയിൽ നിന്ന് പോസിറ്റീവ് എനർജിയിലേക്കുള്ളത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഇത് ചെയ്തിരുന്ന കാര്യമാണ് വിത്തൗട്ട് നോയിങ്. അതായത് നമ്മളിപ്പോൾ പെട്ടെന്ന് ദൈവത്തിനെ വിളിക്കുന്നത് ആ ഒരു എനർജി സ്വിച്ച് ചെയ്യുന്നുണ്ട്. നമ്മളത് ഫീൽ ചെയ്യുന്നില്ല അല്ലെങ്കിൽ അറിയുന്നില്ല. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് കൂടുതൽ നമ്മൾ കൃത്യമായിട്ട് ഇതിങ്ങനെ ചെയ്യുന്നത്, ഇതിൻ്റെ രീതികൾ ഒക്കെ കുറിച്ചിട്ട് പറയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഇത് ചെയ്യേണ്ടുന്ന രീതികളെന്ന് പറഞ്ഞാൽ, ജസ്റ്റ് നമുക്ക് ഇതിങ്ങനെ എഴുതാം. ഒരു ബുക്കിലോ പേപ്പറിലോ എഴുതാവുന്നതാണ്. ഏതാണ് നിങ്ങളുടെ സ്വിച്ച് വേർഡ്, അതായത് ഏറ്റവും കൺവീനിയൻ്റ് ആയിട്ടുള്ള വേർഡ്, നിങ്ങൾക്ക് ഏറ്റവും ബെസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്ന വേർഡ് ഏതാണ് എന്നുള്ളത് നമുക്ക് ഒരു ബുക്കിലോ എവിടെയാണെന്ന് വെച്ചാൽ എഴുതാം. അപ്പോൾ അത് എഴുതേണ്ടതിന് ഇത്ര നമ്പേഴ്സിൽ എഴുതാം. ഇപ്പോൾ നമ്മൾ 21 ടൈംസ് എഴുതാം, അല്ലെങ്കിൽ 28 ടൈംസ് എഴുതാം, അല്ലെങ്കിൽ 108 ടൈംസ് എഴുതാം. അപ്പോൾ ഓരോരുത്തരുടെ രീതിക്കനുസരിച്ച്. അല്ലെങ്കിൽ നമ്മൾ ഇത് 21 ഡേയ്സിലേക്ക് ചെയ്യാവുന്നതാണ്. 21 ഡേയ്സിൽ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഇത്ര തവണ എന്നുള്ള രീതിയിൽ. അപ്പോൾ 21 തന്നെ ആവണമെന്നില്ല. ഇപ്പോൾ 11 ടൈംസ് അതിനനുസരിച്ചിട്ട് എഴുതാവുന്നതാണ്. 7 ടൈംസ് എന്നുള്ള രീതിയിൽ എഴുതുന്നതും ആവാം. അതല്ലാതെ നമുക്ക് ചാൻറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നുണ്ടെങ്കിൽ ചാൻറ്റ് ചെയ്യാം. അപ്പോൾ ചാൻറ്റ് ചെയ്യാനാണ് കൂടുതൽ എളുപ്പം. അതായത് നമ്മളത് ഉരുവിടുക എന്ന് നമ്മൾ പറയില്ലേ, അതാണ് നമുക്ക് കൂടുതൽ കൺവീനിയൻ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ അതും ഇതേപോലെ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഒന്നുകിൽ എഴുതുക, ചാൻറ്റ് ചെയ്യുക എന്നുള്ള രീതിയിൽ. അതുപോലെ തന്നെ നമ്മൾ ഒരു വാക്ക് ഇപ്പോൾ നമ്മൾ എഴുതുമ്പോൾ ഒരു സർക്കിൾ നമ്മൾ വരച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എഴുതുമ്പോൾ അതും ഒരു വേ ഓഫ് റൈറ്റിംഗ് ആണ്. ഇപ്പോൾ നമ്മൾ ജോയ് ആ ഒരു സർക്കിളിൻ്റെ ഉള്ളിലായിട്ട് എഴുതുക എന്നുള്ളത് മറ്റൊരു രീതിയാണ്. അപ്പോൾ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ, ഇപ്പോൾ നമ്മൾ ഈ സ്വിച്ച് വേർഡ്സ് ചെയ്യുമ്പോൾ, നമ്മളിത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മളെപ്പോഴും ഇത് കഴിഞ്ഞ് നമ്മൾ നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. അത് ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ സന്തോഷം തരുന്ന കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുക. അതുപോലെ നമ്മൾ വിഷ്വലൈസ് ചെയ്യുക. നമ്മുടെ ജീവിതത്തിൽ സന്തോഷം തന്നിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ വിഷ്വലൈസ് ചെയ്യുക. അതിനുശേഷം നമ്മളത് മറന്നു പോവുക. അതായത് ലെറ്റ് ഗോ. ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മളത് ആലോചിച്ചുകൊണ്ട് ഇരിക്കരുത്. ലെറ്റ് ഗോ, അതായത് അത് വിട്ട് കളഞ്ഞിട്ട് പിന്നെ നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അതിന് മുമ്പ് നമ്മൾ വിഷ്വലൈസ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എപ്പോഴും നമ്മൾ താങ്ക് യൂണിവേഴ്സ് ഓർ താങ്ക് ഗോഡ്, എന്താണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനെ പറയുക, അതായത് ഷോ ഗ്രാറ്റിറ്റ്യൂഡ്. അതിനുശേഷം ലെറ്റ് ഗോ. അതിനുശേഷം ഈ പറഞ്ഞ പോലെ തന്നെ അത് കണ്ടിന്യൂ ചെയ്തിട്ട് മുന്നോട്ടേക്ക് പോകുക എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ സ്പെഷ്യലായിട്ട് ഇപ്പോൾ മണി എന്നുള്ള രീതിയിലാണ് നമുക്ക് മാനിഫെസ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ഇന്ന സ്പെസിഫിക് വേർഡ്സ് എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ വിൻഡ്ഫോൾ എന്ന് പറയുന്ന ഒരു സ്വിച്ച് വേർഡാണ്. വിൻഡ്ഫോൾ എന്ന് പറയുമ്പോൾ മണി നമ്മളിലേക്ക് എത്താൻ വേണ്ടിയിട്ട്, വിൻഡ്ഫോൾ ഓഫ് അബണ്ടൻസ് എന്നൊക്കെ നമ്മൾ പറയില്ല. അപ്പോൾ വിൻഡ്ഫോൾ എന്ന് പറയുന്ന ഒരൊറ്റ വാക്ക്
നമ്മൾ മണി നമ്മളിലേക്ക് ആകർഷിക്കാൻ ഉള്ള ഒരു കാര്യമാണ്. അതുപോലെ ലവ് എന്ന് പറയുന്നത് തന്നെ ഒരു സ്വിച്ച് വേർഡാണ്, വളരെ പവർഫുൾ ആയിട്ടുള്ള. അപ്പോൾ ലവ് എന്ന് പറയുമ്പോൾ തന്നെ ആ ഒരു വാക്കിന് ഭയങ്കരമായിട്ടുള്ളൊരു നെഗറ്റീവ് എനർജി പോസിറ്റീവ് എനർജി ആക്കി മാറ്റാനുള്ളൊരു കഴിവുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഡിവൈൻ, നേരത്തെ പറഞ്ഞു ഡിവൈൻ ലവ്, അത് കൂടെ ചേർത്ത് വരുമ്പോൾ അതിന് ഒരു ആഡഡ് എഫക്റ്റാണ്. ഇതൊരു സിംഗിൾ വേർഡ് അല്ല, 2 വേർഡ് ചേർത്തിട്ടാണെങ്കിലും നമ്മൾ ഡിവൈൻ ലവ് എന്ന് പറയാനായിട്ട് ബുദ്ധിമുട്ടില്ലല്ലോ. അപ്പോൾ ഈ ഒരു വാക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ നമ്മളിപ്പോൾ സാഡായിട്ടിരിക്കുകയാണെങ്കിൽ നമ്മൾ അതിൽ നിന്നൊരു സന്തോഷം, ഇപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തെങ്കിലും നമുക്കുണ്ട്. ഇപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഐസ്ക്രീമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു വാക്ക് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു നല്ല ഫീലിംഗ് തരുന്നത്. ഏത് വാക്ക് എന്നുള്ളതല്ല, നമുക്ക് ബെസ്റ്റായിട്ട് ഏതാണ് വാക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ളതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ സ്വിച്ച് വേർഡ് നിങ്ങൾ ലൈഫിൽ നോക്കുക, നിങ്ങൾക്ക് ഏറ്റവും സന്തോഷം തരുന്ന നിങ്ങൾ ഏതെങ്കിലുമൊക്കെ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് പോസിറ്റീവ് ഫീൽ ചെയ്യുന്നുണ്ടോ, ആ ഒരു വാക്കാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ കുറേ ജനറൽ ആയിട്ടുള്ള വാക്കുകൾ നമ്മൾ പറയും, അല്ലെങ്കിൽ പലരും പല വാക്കുകൾ പറയുന്നുണ്ടോ, പക്ഷേ നമ്മൾക്ക് എന്താണ് സ്യൂട്ട് ചെയ്യുന്നത് എന്നുള്ളത് നമുക്കാണ് അറിയാൻ പറ്റുക. അപ്പോൾ നമ്മളത് ട്രൈ ചെയ്തിട്ട് ഏതാണ് നമുക്ക് ഒരു വാക്ക് പറഞ്ഞു നോക്കുക, അപ്പോൾ തന്നെ നമ്മുടെ ഫീലിംഗ് ചേഞ്ച് ആവുന്നത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ ആ വാക്കാണ് ഏറ്റവും കൂടുതൽ ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നതെന്ന് നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ചില വാക്കുകൾ വളരെ നന്നായിട്ട് നിങ്ങൾക്ക് വർക്ക് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇന്ന കാര്യം, ഇപ്പോൾ വീട് വയ്ക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി, അല്ലെങ്കിൽ വീട് വേണം എന്നുള്ള ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ ബൈ ഹോം എന്നുള്ള രീതിയിൽ പറയാം. അപ്പോൾ ആ വീട് വാങ്ങിക്കുക എന്നുള്ള ഒരു വാക്ക്, അല്ലെങ്കിൽ ഓൺ ഹോം എന്നുള്ള സ്വന്തം വീട്, ഹാപ്പിനെസ്, ക്ലിയർ മണി ബ്ലോക്സ്. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ഒരു വാക്കായിരിക്കില്ല, 3 വാക്കുകളോ ഒക്കെ നമുക്ക് പറയാൻ എളുപ്പമുള്ള വാക്ക് ഏതാണോ അത് കണ്ടിന്യൂസ് ആയിട്ട് പറയുക എന്നുള്ളതാണ് ഈ സ്വിച്ച് വേർഡ് നമ്മുടെ എനർജി ചേഞ്ചിനുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അപ്പോൾ വേറെ മാനിഫെസ്റ്റേഷൻ അല്ലെങ്കിൽ ഡിഫിക്കൽട്ടായിട്ടുള്ള മാനിഫെസ്റ്റേഷൻ, ഇപ്പോൾ നമ്മൾ അഫർമേഷൻസ് ഒക്കെ ചെയ്യും. കുറച്ച് ആളുകൾ അഫർമേഷൻസ് കണ്ടിന്യൂ ചെയ്ത് പറയുമ്പോൾ വേറെ ആ ഒരു ഫീല് വരുന്നില്ല, അല്ലെങ്കിൽ അത് എനിക്ക് വർക്ക് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാണ്. പ്രൈവറ്റ് കൺസൾട്ടേഷനൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി പേര് പറയാറുണ്ട് ഈ അഫർമേഷൻസ് ചിലത് വർക്ക് ചെയ്യുന്നില്ല, അപ്പോൾ സംതിങ് കണക്ട് ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് സ്വിച്ച് വേർഡ്സ് നോക്കാവുന്നതാണ്. അതിപ്പോൾ ഈ പറഞ്ഞ പോലെ 21 ഡേയ്സ് കണ്ടിന്യൂസ് ആയിട്ട് നോക്കുക. അപ്പോൾ ആ ഒരു ചേഞ്ച് നമ്മുടെ മൈൻഡിൽ വരുത്താനായിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ് ഈ ഒരു വീഡിയോ കൊണ്ടിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമുക്ക് കുറച്ച് ടാരറ്റ്സ് കൂടി എടുത്തിട്ട് നമുക്ക് വേണമെങ്കിൽ നോക്കാം, ഒരു പിക്ക് കാർഡ് പോലെ. സോ ഈ ഇതിൽ നിങ്ങൾ യൂഷ്വലി നിങ്ങൾ മനസ്സിൽ വിചാരിക്കുക ഒരു നമ്പർ 1, 2, 3 എന്ന് പറയുന്നതിൽ ഏത് നമ്പറാണ് നിങ്ങൾക്ക് മനസ്സിൽ ആദ്യം തോന്നുന്നത്, അതാണ് നിങ്ങളുടെ കാർഡ്. സോ അതിൻ്റെ ഓർഡറിൽ നിങ്ങൾ സെലക്ട് ചെയ്താൽ മതിയാവും. ഇത് ജസ്റ്റ് ഒരു 1 എക്സാമ്പിളാണ്. അപ്പോൾ ഇത് തന്നെ ആയിരിക്കണം നിങ്ങൾക്ക് വരുന്നത് എന്നില്ല. ചിലപ്പോൾ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും വേർഡാണ് സ്യൂട്ടബിളായിട്ട് വരുന്നത് ഉണ്ടെങ്കിൽ നിങ്ങളത് നിങ്ങളുടെ ഏതാണ് വരുന്നത് അത് സെലക്ട് ചെയ്യുക. ഓക്കെ, നമുക്ക് ഫസ്റ്റ് വന്നിരിക്കുന്നത് റിമെയിൻ പോസിറ്റീവ്. സോ ഫസ്റ്റ് നമ്പർ 1 ചൂസ് ചെയ്തിട്ടുള്ള ആളാണ് നിങ്ങളെങ്കിൽ ദിസ് ഈസ് സംതിങ് ദാറ്റ് യു റിയലി നീഡ്. റിമെയിൻ പോസിറ്റീവ്, അല്ലെങ്കിൽ നിങ്ങൾ പോസിറ്റിവിറ്റി എന്ന് പറയാം, പോസിറ്റീവ് എന്ന് പറയാം. അങ്ങനെ ഒറ്റ വാക്കായിട്ട് പോസിറ്റിവിറ്റി എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ റിമെയിൻ പോസിറ്റീവ്, ബി പോസിറ്റീവ് എന്നുള്ള രീതിയിൽ പറയാം. എങ്ങനെ വേണമെങ്കിലും പോസിറ്റീവ് എന്നുള്ളൊരു വാക്കാണ് വളരെ സ്യൂട്ടബിളായിട്ട് നിങ്ങൾക്ക് വരുന്നതായിട്ട് കാണുന്നത്. അപ്പോൾ സെക്കൻഡ് നമ്പർ 2 എടുത്തവരെ സംബന്ധിച്ചിടത്തോളം അബണ്ടൻസ് ആണ് നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിളായിട്ടുള്ള വാക്ക്. അപ്പോൾ നമ്പർ 2 ചൂസ് ചെയ്തവർക്ക് അബണ്ടൻസ് എന്നുള്ളൊരു വാക്ക്, അബണ്ടൻസ്, പ്രോസ്പെറിറ്റി, വിൻഫോൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെ സ്യൂട്ടബിളായിട്ട്, പ്രത്യേകിച്ച് മണി മാനിഫെസ്റ്റ് ചെയ്യാൻ. അബണ്ടൻസ് എന്ന് പറഞ്ഞാൽ മണി മാത്രമല്ല സൂചിപ്പിക്കുന്നത്, ഇറ്റ്സ് മോർ ദാൻ ഫിനാൻഷ്യൽ സെക്യൂരിറ്റി. അപ്പോൾ അബണ്ടൻസ് ആണ് നിങ്ങൾക്ക്. ആൻഡ് ദിസ് കാർഡ് ഈസ് ലൈക്ക് ഏഞ്ചൽസ് എന്നുള്ളൊരു വാക്കാണ് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വന്നിരിക്കുന്നത്. ആസ്ക് യുവർ ഏഞ്ചൽസ്
സോ നിങ്ങൾക്ക് ഈ ഒരു കാർഡ് സൂചിപ്പിക്കുന്ന വേറൊരു കാര്യം കൂടി, ദിസ് ഇസ് എ ടൈം ഫോർ എ വിഷ്. സോ വിഷ് എന്ന് പറയുന്ന ഒരു വാക്കും നിങ്ങൾക്ക് ഈ ഒരു കാർഡിലൂടെ പറയുന്നതാണ്. അപ്പോൾ വിഷ് എന്നുള്ളൊരു വാക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറയുന്ന ഒരു വാക്കാണ് ഇതോടൊപ്പം തന്നെ വന്നിരിക്കുന്നത്. അപ്പോൾ ഏഞ്ചൽസ് എന്ന വാക്കിനോടൊപ്പം തന്നെ വിഷ് എന്ന് പറയുന്ന ഒരു വാക്ക് നിങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട്, ഡിവൈൻ അതുപോലെയുള്ള വാക്കുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് ഏഞ്ചൽസ് തന്നെ ആയിരിക്കണമെന്നില്ല, ഏഞ്ചൽസ്, ഡിവൈൻ. സോ ഡിവൈൻ സപ്പോർട്ട്, ഡിവൈൻ ലവ്, ഇതൊക്കെ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്ന വാക്കുകളാണ്. അതുപോലെ ഇങ്ങനെയുള്ള വാക്കുകളൊക്കെയാണ് നിങ്ങൾക്ക് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ട് കാർഡ്സ് പറയുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞത് നമ്മൾ എടുത്ത ഒരു കാര്യം മാത്രമായിട്ടാണ്. അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മളിപ്പോൾ ഇതിൻ്റെ അപ്പുറത്തേക്ക് നിങ്ങൾ തന്നെ സെലക്ട് ചെയ്തിട്ട് എടുക്കുക. നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് തോന്നുന്നത് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും നിങ്ങളുടെ ഒരു സ്വിച്ച് വേർഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതും നിങ്ങൾക്ക് കണക്കിലെടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ചോയ്സ് ഏതാണ്, നമ്പർ 1, 2, 3 നിങ്ങൾ ഏതാണ് ചൂസ് ചെയ്തത്, അത് നിങ്ങൾക്ക് ആലോചിച്ചിട്ട് അതും അതോടൊപ്പം തന്നെ നിങ്ങൾ ആലോചിച്ച് കിട്ടുന്ന സ്വിച്ച് വേർഡ് ഏതാണ് അതും നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് സ്വിച്ച് വേർഡ്സിനെ കുറിച്ചുണ്ടായിരുന്ന വീഡിയോ. അപ്പോൾ നിങ്ങൾ മാനിഫെസ്റ്റേഷൻ ചെയ്യുന്ന ആളുകളിൽ ഇത് ഹെൽപ്പ് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്കിനി ഇതുപോലത്തെ തരം വ്യത്യസ്തങ്ങളായിട്ടുള്ള എന്തെങ്കിലും വീഡിയോസ് ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. എന്ത് തരം വീഡിയോ ആണ്, അല്ലെങ്കിൽ എന്ത് തരം ഇതാണ് നിങ്ങൾക്ക് കേൾക്കാൻ ആഗ്രഹം, അതുപോലത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇനി കുറച്ച് ദിവസമായി പിക്ക് കാർഡ് റീഡിങ്, ചിലപ്പോൾ അടുത്ത ദിവസത്തേക്ക് പിക്ക് കാർഡായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ കേൾക്കാൻ താല്പര്യം എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതുവരെ ഇത് കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും ബിഗ് താങ്ക് യു.